ഒരു സെക്കൻഡ്, വീഡിയോ കാണുന്നതിന് മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മുടെ സബ്സ്ക്രൈബർ ഫാമിലിയിൽ മെമ്പറാകാൻ മറക്കല്ലേ. അല്ല അടിയിൽ മണ്ണ് പോന്നെ പോലെ ഇത് 11ാം വാർഡ് ഓഡിറ്റോറിയത്തിൻ്റെ ബാക്കിലാണ്. 11ാം വാർഡ് ഓഡിറ്റോറിയത്തിൻ്റെ ബാക്കിലാണ്. അംഗനവാടിയാണത്. അതിൻ്റെ അടുത്തുള്ള 2-3 വീടുകളാണ്. 2 വീട്ടിൽ വെള്ളം കയറി. നമ്മുടെ കടവത്ത് സർഫുണ്ട് ഇവിടെ. അത് അയൽവാസി വീടാണ്. ഐഷ വീടെടുത്തു അടക്കട്ടെ. കുട്ടിനെ പിടിത്താ അടക്ക്. വെള്ളം നടക്കണ പഞ്ചായത്ത് സെക്രട്ടറി ഗ്രൂപ്പിലിട്ട് കൊടുക്കും. ആ തേങ്ങ ഒരു പാത്ത് കുത്തിച്ചു. തേങ്ങ ഇവിടെ കണ്ടല്ലോ. തേങ്ങ ഒലിച്ചു പോകും. അടക്കം 50 തേങ്ങ മോഹനം പൊളിച്ചു വെച്ചിരിക്കണവിടെ. ക്രോസ് ഇല്ല, ബൈപ്പാസും കാണാനില്ല. പുത്തഞ്ചന്ത മുളങ്ങ ഒന്നുമില്ല. ഞാനെല്ലാം ഇത് ഇത്ര വെള്ളം കയറി.